എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് 3 ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്നാണ് ചാപ്റ്ററിന്റെ പേര്. അപ്പോൾ ആദ്യത്തെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ റൈറ്റ് ദ പിക്ചർ ഡിസ്ക്രിപ്ഷൻ. ഈ ഒരു പിക്ചറിന്റെ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ എഴുതണം. അപ്പോൾ ഞാൻ ഒരു മോഡൽ നിങ്ങൾക്ക് തരാം. രണ്ടാമത്തെ ഡിസ്ക്രൈബ് ദ പിക്ചർ. ഈ ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക്കിലോട്ട് പോവാം. ലിറ്റിൽ ബേർഡീസ് എന്നാണ് ഈ ഒരു ടോപ്പിക്കിന്റെ പേര്. ഓക്കെ, അപ്പൊ ഇതാണ് ആ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനുള്ള പിക്ചർ. അപ്പൊ നമുക്ക് ഈ ചാപ്റ്റർ വൺ ഡേ ദി മെർച്ചന്റ് സെന്റ് ഐവൻ ടു ദ ഫോറസ്റ്റ് ടു ഫെച്ച് ഫയർവുഡ്. ഒരു ദിവസം മെർച്ചന്റ് ഇവാനെ ഫോറസ്റ്റിലോട്ട് പറഞ്ഞയച്ചു. ടു ഫെച്ച് ഫയർവുഡ്. എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞയച്ചത്? ടു ഫെച്ച് ഫയർവുഡ്. ഫയർവുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫയർവുഡ് അതായത് വിറക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിലേക്ക് പറഞ്ഞയച്ചു. സൂൺ ദ വിൻഡ്സ് റോസ്. അതായത് വിൻഡ്, കാറ്റ് വീശാൻ തുടങ്ങി. ദി സ്കൈ ബിക്കെയിം ക്ലൗഡഡ്. ദ സ്കൈ ബിക്കെയിം ക്ലൗഡഡ്. സ്കൈ എന്താണ് സ്കൈ? ആകാശത്ത് മുഴുവൻ കാർമേഘങ്ങളെ കൊണ്ട് നിറഞ്ഞു. ദി ലൈറ്റ്നിങ് ഫ്ലാഷ്ഡ്. ലൈറ്റ്നിങ് മിന്നലെറിയാൻ തുടങ്ങി. ദി തണ്ടർ റോഡ് ലൗഡ്ലി. തണ്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഇടി അല്ലേ? ഇടി ഇങ്ങനെ സൗണ്ട് നല്ല ഉറക്കെ റോർ ചെയ്യാൻ തുടങ്ങി. അതായത് ഇങ്ങനെ മൊരണ്ടിരിക്കില്ലേ, ഇടി ഇങ്ങനെ വെട്ടില്ലേ, അതാണ് പറയുന്നത്. ആൻഡ് ദ റെയിൻ ഫെൽ ഹെവിലി. റെയിൻ ഫെൽ ഹെവിലി. മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങി. നല്ല സ്ട്രോങ്ലി ഹെവി ആയിട്ട് ഫെൽ ചെയ്യാൻ തുടങ്ങി. അതായത് മഴ പെയ്യാൻ തുടങ്ങി. ഐവൻ സൂൺ റാൻ ടു ദ ഷെൽട്ടർ ഓഫ് എ ലാർജ് ട്രീ. ഐവൻ എന്ത് ചെയ്തു? ഒരു വലിയ മരത്തിന്റെ ഷെൽട്ടർ, ഒരു മഴ കൊള്ളാത്തൊരു ഭാഗത്ത് പോയി അങ്ങോട്ട് ഓടിപ്പോയി. He saw a big nest on one of its branches. He saw, അവൻ കണ്ടു. എന്താ കണ്ടത്? A big nest, ഒരു വലിയ കൂട്. On one of its branches, ആ മരത്തിന്റെ ചില്ലകളിൽ ഒന്നിന്റെ മുകളിൽ ഒരു വലിയ കൂട്, പക്ഷിക്കൂട് ഉള്ളത് കണ്ടു. 4 small birds were there in the nest. അപ്പൊ ആ നെസ്റ്റിൽ എത്ര കിളികളാണ് ഉണ്ടായിരുന്നത്? 4 small birds. 4 കുഞ്ഞു കിളികളായിരുന്നു അതിലുണ്ടായിരുന്നത്. There was no one to protect them from the wind and rain. അവരെ ആരും സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. കാറ്റിൽ നിന്നും മഴയിൽ നിന്നും ആരും സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. Ivan felt pity to them. ഐവന് പാവം തോന്നി. He climbed the tree and covered the little ones with his clothes. മരത്തിന്റെ മുകളിൽ കയറി and covered, അവന്റെ ക്ലോത്ത്സ് കൊണ്ട് അവരെ കവർ ചെയ്തു. ഓക്കെ, ലിറ്റിൽ ബേർഡ്സിനെ കവർ ചെയ്തു. When the thunderstorm was over, the mother bird came back. ഇടിമിന്നലൊക്കെ പോയതിനു ശേഷം മദർ ബേർഡ്, ഈ കുഞ്ഞുങ്ങളുടെ അമ്മ തിരിച്ചു വന്നു. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പിക്ചർ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. This is a picture of a forest. There are many trees and plants. It is raining heavily. There is a big tree. There is a big nest on one of its branches. There are 4 little birds in the nest. They are afraid and are crying. Ivan covered the birds with his clothes. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ട് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അടുത്തത് ആക്ടിവിറ്റി 7 ആണ്. One day the merchant sent Ivan to the forest to fetch firewood. Soon the wind rose. The sky became clouded. The lightning flashed. Thunder roared loudly and the rain fell heavily. അപ്പോൾ നമുക്ക് ഈ ഒരു പിക്ചറും ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Ivan is going to the forest. The wind is blowing heavily.
The sky became clouded. The loud roaring thunder followed by the flashing of lightning. The trees are swaying in the wind. Ivan is standing under a tree. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങളും ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ. താങ്ക് യു.